वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरो वैष्णवं श्रीरूपं सग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेव श्रीराधा कृष्णपादां सगणललितां श्रीशाखान्वितां च हे कृष्णकरुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमस्ते कांचन गौरांगी श्रीराधे वृंदावनेश्वरी ऋषिपाल सुधे देवी प्रणमामि वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपं भक्तावतारं भक्ताख्यां नमामि भक्तशक्ति नित्यानन्दमहन्नवमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदेन्याय कृष्णप्रेमप्रदाय दे कृष्णाय कृष्णचैतन्य नाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामी नमस्ते सारस्वती देवी गौरवाणि प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तथारे कृष्णाय कृष्ण भक्ताय भक्ताय प्रभुपाद की जय गुरुराज की जय निताय गुरु हरे देगबन्धो मत्सङ्गिन् मद्गुरो मन्महादना मन्निष्ठारगमद्भाग्यामदानन्दा नमोऽस्तु ते ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 22-ാം അധ്യായം ശ്ലോകം 1 പുതിയൊരു അധ്യായം നമ്മൾ തുടങ്ങുന്നതാണ്. ഹരേ കൃഷ്ണ. മൊത്തത്തിൽ സ്ക്രീനിൽ കാണാം അല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. 22-ാമത്തെ അധ്യായം ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങൾ. നേരത്തെ 21-ാമത്തെ അധ്യായത്തിലെ സൂര്യനെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലെ? 22-ാമത്തിലെ ചന്ദ്രനെ കുറിച്ചും മറ്റുള്ള ഗ്രഹങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. അതിന്റെ സമ്മറി വായിച്ചിട്ട് നമുക്ക് ശ്ലോകത്തിലേക്ക് പോവാം. ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങൾ. ഈ അധ്യായത്തിൽ ഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തെ പറ്റി വിവരിച്ചിരിക്കുന്നു. ചന്ദ്രന്റെയും ഇതര ഗ്രഹങ്ങളുടെയും സഞ്ചാരത്തിനനുസൃതമായി പ്രപഞ്ചത്തിൽ വസിക്കുന്നവർക്ക് ശുഭ അശുഭ സാഹചര്യങ്ങൾ സംജാതമാകുന്നു. നക്ഷത്രങ്ങളുടെ സ്വാധീനം മൂലമാണിതെന്ന് പറഞ്ഞിരിക്കുന്നു. പ്രപഞ്ചത്തിന്റെ മുഴുവൻ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന പ്രത്യേകിച്ചും താപം, പ്രകാശം, ഋതുഭേദങ്ങൾ ആദി ആയവയെ സൂര്യദേവൻ നാരായണന്റെ ഒരു വിസ്തരണമായി പരിഗണിക്കപ്പെടുന്നു. ഋഗ്, യജുർ, സാമം എന്നീ 3 വേദങ്ങളെ പ്രതിദാനം ചെയ്തതിനാൽ അദ്ദേഹം ത്രയീമയൻ, നാരായണ ഭഗവാന്റെ രൂപം എന്നറിയപ്പെടുന്നു. ചിലപ്പോൾ സൂര്യദേവൻ സൂര്യനാരായണൻ എന്ന് വിളിക്കപ്പെടാം. സൂര്യദേവൻ 12 ഭാഗങ്ങളായി സ്വയം വികസിച്ച് 6 ഋതുഭേദങ്ങളെ നിയന്ത്രിക്കുകയും ശൈത്യകാലം, വേനൽക്കാലം, വർഷകാലം തുടങ്ങിയവയ്ക്ക് കാരണമാവുകയും ചെയ്തു. വർണ്ണാശ്രമധർമ്മം പിന്തുടരുകയും അഥവാ അഷ്ടാംഗ യോഗവും അഗ്നിഹോത്രയജ്ഞവും അനുഷ്ഠിക്കുകയും ചെയ്യുന്ന യോഗികളും കർമ്മികളും അവരുടെ സ്വന്തം പ്രയോജനത്തിനു വേണ്ടി സൂര്യനാരായണനെ ആരാധിക്കുന്നു. ദേവനായ സൂര്യൻ പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാൻ നാരായണനുമായി സദാ ബന്ധത്തിലാണ്. ഭൂലോകത്തിലും ഭുവർലോകത്തിലും ഇടയിലായി പ്രപഞ്ചത്തിന്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യദേവൻ വിവിധ നാമധേയങ്ങളിൽ 12 രാശികളെ പ്രതിദാനം ചെയ്ത് ജ്യോതിഷ് ചക്രത്തിലെ സമയവൃത്തത്തിനുള്ളിൽ ചുറ്റിക്കറങ്ങും. ചന്ദ്രന്റെ ഓരോ മാസവും 2 ദ്വൈവാരങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്നു. അതുപോലെ സൗരഗണിത പ്രകാരം സൂര്യൻ ഒരു നക്ഷത്ര സമൂഹത്തിൽ ചെലവഴിക്കുന്ന സമയം ഒരു മാസത്തിനു തുല്യമായും 2 മാസങ്ങളെ ഒരു ഋതുവായും കണക്കാക്കുന്നു. ഒരു വർഷം 12 മാസങ്ങളുണ്ട്. സൂര്യൻ 6 മാസം സഞ്ചരിക്കുന്ന കാലയളവായ ഒരു അയനപ്രകാരം ആകാശത്തിന്റെ മൊത്തം വിസ്തൃതിയെ 2 അയനങ്ങളുടെ പ്രാതിനിധ്യങ്ങളായി രണ്ടു നേർപകുതികളായി വിഭജിച്ചിരിക്കുന്നു. സൂര്യൻ ചിലപ്പോൾ മന്ദഗതിയിലും ചിലപ്പോൾ ശീഘ്രഗതിയിലും മറ്റു ചിലപ്പോൾ
മിതവേഗതയിലും സഞ്ചരിക്കുന്നു. ഈ രീതിയിൽ അത് സ്വർഗീയ ഗ്രഹങ്ങളും ഭൗമഗ്രഹങ്ങളും ശൂന്യാകാശവും ഉൾപ്പെടെ ത്രിലോകങ്ങളിലും സഞ്ചരിക്കുന്നു. ഈ ഭ്രമണപഥങ്ങൾ സംവത്സരം, പരിവത്സരം, ഇടാവത്സരം, അനുവത്സരം, വത്സരം എന്നിങ്ങനെ പണ്ഡിതന്മാരാൽ പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നു. സൂര്യപ്രകാശത്തിൽ നിന്ന് 1,00,000 യോജന ഉയരത്തിലാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾ അനുസരിച്ച് സ്വർഗീയ ഗ്രഹങ്ങളെയും പിതൃലോകങ്ങളെയും പകലുകളും രാവുകളും കണക്കാക്കും. ചന്ദ്രന് മുകളിലായി 2,00,000 യോജന ദൂരത്തിൽ ചില നക്ഷത്രങ്ങളുണ്ട്. ഈ നക്ഷത്രങ്ങൾക്ക് മുകളിലാണ് സമഗ്ര പ്രപഞ്ചത്തിലെയും സർവർക്കും മംഗളകാരിയായ ശുക്രനക്ഷത്രം. ശുക്രഗ്രഹത്തിനും 2,00,000 യോജന മുകളിലാണ് ബുധഗ്രഹം. ഈ ഗ്രഹത്തിന്റെ സ്വാധീനം ചിലപ്പോൾ ശുഭകരവും ചിലപ്പോൾ അശുഭകരവും. ബുധനും 2,00,000 യോജന ഉയരത്തിലുള്ള അങ്കാരകൻ അഥവാ ചൊവ്വ എല്ലാവരെയും ഏറെക്കുറെ എല്ലായ്പ്പോഴും പ്രതികൂലമായി സ്വാധീനിക്കും. അങ്കാരകനും 2,00,000 യോജന ഉയരത്തിൽ ബൃഹസ്പതി ഗ്രഹം അഥവാ വ്യാഴവും സ്ഥിതി ചെയ്യുന്നു. യോഗ്യരായ ബ്രാഹ്മണരോട് സദാ അനുഭാവം പുലർത്തുന്ന ഗ്രഹമാണിത്. ബൃഹസ്പതി ഗ്രഹത്തിനു മീതെയാണ് ശനിഗ്രഹം. ഏറ്റവും അശുഭകാരിയായ ഈ ഗ്രഹത്തിനു മുകളിൽ സമസ്ത പ്രപഞ്ചത്തിന്റെയും ക്ഷേമത്തെക്കുറിച്ച് സദാ ചിന്തിക്കുന്ന വിശുദ്ധ വ്യക്തികൾ വസിക്കുന്ന 7 നക്ഷത്രങ്ങളുടെ ഒരു സമൂഹം സ്ഥിതി ചെയ്യുന്നു. വിഷ്ണു ഭഗവാന്റെ ഈ പ്രപഞ്ചത്തിലെ വസതിയായ ധ്രുവലോകത്തെ ഈ സപ്ത നക്ഷത്രങ്ങൾ പ്രദക്ഷിണം ചെയ്യുന്നു. പ്രഭുപാദിക്ക് ഒന്നാമത്തെ ശ്ലോകം നോക്കാം. അപ്പോ ചന്ദ്രനും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റുള്ള ഗ്രഹങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഇവിടെ വിശദീകരിക്കുന്നത് അല്ലെ ഈ അധ്യായത്തിൽ. പല ആൾക്കാരും ഭാവിയൊക്കെ അറിയാൻ പോയാൽ പറയും അല്ലെ, ഓരോരോ ഗ്രഹങ്ങളും അശുഭ സ്ഥലത്താണ് ശുഭസ്ഥലത്താണ് അല്ലെ, ശുഭസ്ഥലങ്ങളിലാവുമ്പോൾ നല്ലതാണെന്നും അശുഭമായിട്ടുള്ള രീതിയിലാണ് അത് കാണപ്പെടുന്നുണ്ടെങ്കിൽ മോശം കാര്യങ്ങളായിരിക്കും സംഭവിക്കുക, അങ്ങനെയൊക്കെ പറയും അല്ലെ. എന്നാൽ ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ് അല്ലെ. എല്ലാറ്റിനെയും സൂര്യനെയും ചന്ദ്രനെയും മറ്റുള്ള ഗ്രഹങ്ങളെയും എല്ലാം ഭഗവാന്റെ ആജ്ഞപ്രകാരമാണ് സഞ്ചരിക്കുന്നത് അല്ലെ. ഒരു ഭക്തന് ഇതിനെ കുറിച്ചിട്ടൊന്നും എന്താ പറയാ, അതിനെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിക്കേണ്ടതായിട്ടില്ല അല്ലെ. എല്ലാറ്റിനെയും എല്ലാ അമംഗളങ്ങളെയും മംഗളകരമാക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും അല്ലെ. അപ്പോ അതുകൊണ്ട് ഭക്തന്മാർ സാധാരണ രീതിയിൽ ഭക്തന്മാർ കൂടുതലായിട്ട് ജ്യോത്സ്യന്മാരുടെ തെരഞ്ഞു പോകാനാണ്. എന്തുകൊണ്ടാണ് കൃഷ്ണാബോധത്തിലുള്ളത്? എന്താണ് ഇതൊക്കെ? ഒന്ന് വരുന്നത് നമ്മുടെ കർമ്മഫലമാണ് അല്ലെ. അത് നമ്മൾ തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടതായിട്ടുള്ള വിഷമങ്ങളൊക്കെ പല ആൾക്കാരെയാണ് വിഷമങ്ങളൊക്കെ വരുമ്പോൾ അപ്പോഴും ജാതകവും ഇതൊക്കെ എടുത്തിട്ടുണ്ടാവും ജ്യോത്സ്യന്മാരുടെ അല്ലെ. അപ്പോ ഇതിനെയൊക്കെ മാറ്റാൻ എന്നാൽ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും അല്ലെ. ഭഗവാന്റെ തിരുനാമം അല്ലെ, ഭഗവാൻ തന്നെയാണ് അത് എല്ലാ അശുഭങ്ങളെയും എല്ലാ അമംഗളങ്ങളെയും മംഗളകരമാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഒക്കെ നമുക്ക് ശ്ലോകത്തിലേക്ക് പോവാം. നമോ ഭഗവതേ വാസുദേവായ. രാജോവാച യദേതദ് ഭഗവത ആദിത്യസ്യ മേരും ധ്രുവം ച പ്രതിക്ഷണേന പരിക്രാമതോ രാശിനാമഭിമുഖം പ്രചലിതം ച പ്രതിഷ്ഠിണം ഭഗവതോ പവർണിതമമുഷ്യ വയം കഥമനുമിമീമഹീതി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച ഏതദ് ഭഗവദാദിത്യസ്യ മേരും ധ്രുവം ച പ്രതിക്ഷണേന പരിക്രാമതോ രാശിനാഭിമുഖം പ്രചലിതം ച പ്രതിഷ്ഠിണം ഭഗവതോപവർണിത മമുഷ്യ വയം കഥമനു മഹീതി.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച ഭഗവദാദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമദൂരാശീനാമഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിതമമുഷ്യ വയം കഥമാനുമീമഹീതി. രാജോവാച യദേതദ് ഭഗവത ആദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമദൂരാശീനാമഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിതമമുഷ്യ വയം കഥമനുമീമഹീതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. അംബിക കേശവി ദസ്മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച യദേതദ് ഭഗവത ആദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമതോ രാശീനാമഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിതമമുഷ്യ വയം കഥമനുമിമീമഹീതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച യദേതദ് ഭഗവത ആദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമതോ രാശീനാമഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിതം അമുഷ്യ വയം കഥമനുമീമഹീതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിക്കോളൂ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച യദേതദ് ഭഗവത ആദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമതോ രാശീനാമഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോ ഉപവർണിതമമുഷ്യ വയം കഥ അനുമിമീഹ മഹിതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച യദേതദ് ഭഗവത ആദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമതോ രാശിനാമഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിതമമുഷ്യ വയം കഥമനുമീമി മഹീതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച യദേതദ് ഭഗവദാദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമതോ രാശിനാമഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിതമമുഷ്യ വയം കഥമനുമീമഹീതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച യത്തദ് ഭഗവദാദിത്യസ്യ
മേരുന്ദ്രുവം ച പ്രദക്ഷിണേന പരിക്രമാദോ രാശിനാമാഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിതമമുഷ്യ വയം കഥാ മനോമീമി മഹീതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച യഥേതദ് ഭഗവത ആദിത്യസമേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമദോ രാശിനാമഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിതമമുഷ്യ വയം കഥമനുമിമി മഹീതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷാ നായർ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. യദേതദ് ഭഗവത ആദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമദോ രാശീനാമഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിതമമുഷ്യ വയം കഥമനുമിമി മഹീതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച യദേതദ് ഭഗവത ആദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമദോ രാശീനാമഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിതമമുഷ്യ വയം കഥമമുമി മഹീതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനുപ്രദീപ് മാതാജി. ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച യതേതദ് ഭഗവത ആദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമദോ രാശീനാമഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിതമമുഷ്യ വയം കഥമനുമിമി മഹീതി. ഹരേ കൃഷ്ണ പ്രഭുജി. വത്സല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോ ഉവാച യദേതദ് ഭഗവത ആദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേ പരിക്രാമദോ രാശിനാമഭിമുഖം പ്രചലിതം ച ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ശാരദ ശിവവാസൻ ദേവദാസ് മാതാജി. ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജുവാച യദേതദ് ഭഗവത ആദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമദോ രാശീനാമഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭാഗവതോപവർണിതം മമുഷ്യ വയം കഥം അനുമിമി മഹീതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രംഗമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച യദേത് ഭഗവത ആദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമദോ രാശീനാമാഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിതമമുഷ്യ വയം കഥമനുമിമി മഹീതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വനിത മാതാജി. ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച യദേതദ് ഭഗവത ആദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രമാദോ ശരാശീനാമഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിതമമുഷ്യ വയം കഥമനുമിമി മഹീതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസുന്ധ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ.
രാജോവാച യതേതദ്ഭഗവത ആദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമതോ രാശീന അഭിമുഖം പ്രചലിതം പ്രദക്ഷിണം ഭഗവതോ ഭവർണിതം അമുക്ഷ വയം കഥമനുമിമി മഹീതി. ഹരേ കൃഷ്ണ പ്രഭുജി. ശോഭ വിജയമാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച ഏതത് ഭഗവതാദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമതോ രാശീനാം അഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിതമുമേഷ്യ വയം കതുമനീമേ മഹീതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച ഏതത് ഭഗവത ആദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമതോ രാശിനാമഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിതമമുഷ്യ വയം ഗതമനുമീമി മഹീതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച ഏതേതത് ഭഗവത ആദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രമതോ രാശീനമമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിതമമുഷ്യ വയം കഥമനുമേമി മഹീതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യതേതദ്ഭഗവത ആദിത്യസ്യ രാജോവാച യതേതദ്ഭഗവത ആദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമതോ രാശീനമഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിതമമുഷ്യ വയം കഥമനോമേ മഹിതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലാഭൻ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച യതേതത് ഭഗവത ആദിത്യസ്യ പേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമതോ രാശിനാമാഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിത അമുഷ്യ വയം കഥമനുമിമി മഹീതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് പിന്നീട് അടുത്ത് വരുന്ന ശ്ലോകങ്ങൾ ചൊല്ലാം. ഇതിന്റെ വിവർത്തനം നോക്കാം. പരീക്ഷിത് മഹാരാജാവ് ശിവദേവ ഗോസ്വാമി അന്വേഷിച്ചു, എന്റെ പ്രിയപ്പെട്ട ഭഗവാൻ, പരമശക്തനായ സൂര്യദേവൻ ധ്രുവലോകത്തെയും സുമേരു പർവ്വതത്തെയും അദ്ദേഹത്തിന്റെ വലതുവശത്താക്കി ധ്രുവലോകത്തിന് ചുറ്റും സഞ്ചരിക്കുന്നുവെന്ന സത്യം അങ്ങ് പ്രാമാണീകരിച്ചു കഴിഞ്ഞു. എങ്കിലും അതേസമയം തന്നെ സൂര്യദേവൻ ജ്യോതിചക്രത്തിലെ രാശികളെ അഭിമുഖീകരിക്കുകയും സുമേരുവിനെയും ധ്രുവലോകത്തെയും അദ്ദേഹത്തിന് ഇടതുവശത്ത് സ്ഥിതി ചെയ്യിക്കുകയും ചെയ്യുന്നു. സൂര്യദേവൻ ഒരേ സമയം സുമേരുവിനെയും ധ്രുവലോകത്തെയും തന്റെ ഇടതുവശത്തും നിർത്തി സഞ്ചരിക്കുന്നു എന്നത് ഞങ്ങൾക്ക് യുക്തിപൂർവം സ്വീകരിക്കുവാൻ എങ്ങനെ കഴിയും? രണ്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഹോവാച യഥാ കുലാലചക്രേണ പ്രമദാ സഹ പ്രമദാം തഥാശ്രയാണാം പിപീലികാദീനാം ഗതിരന്യവ പ്രദേശാന്തരേഷ്വപ്യുപലഭ്യമാനത്വാ
ദേവം നക്ഷത്രരാശി വിരൂപലക്ഷിതേന കാലചക്രേണ ധ്രുവം മേരും ച പ്രദിക്ഷണേന പരിതാവദാസഃ പരിതാവമാനാനാം തദാശ്രയാണാം സൂര്യാദീനാം ഗ്രഹാണാം ഗതിരന്യേവ നക്ഷത്രാന്തരേ രാശ്യാന്തരേ ചോപലഭ്യമാന്വതാത് स उवाच यदा कुलालचक्रेण भ्रमदासः भ्रमदां तदाश्रयाणां पिपीलिकादीनां गतिरन्येव प्रदेशान्तरेष्वप्युपलभ्यमानत्वदेवं नक्षत्रराशि विरुपलक्षितेन कालचक्रेण ध्रुवं मेरुं च प्रदिक्षिणेन परिधावदासः परिधावमानानां तदाश्रयाणां सूर्यादीनां ग्रहाणां गतिरन्येव നക്ഷത്രാന്തരേ രാശ്യാന്തരേ ചോപലഭ്യമാന്വതാത്. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കൊള്ളും. വിജയശ്രീ വന്ദതി ചൊല്ലിക്കൊള്ളും. ഹരേ കൃഷ്ണ. ഡോക്ടർ ശ്രീരഞ്ജനി മാതാജി ചൊല്ലിക്കൊള്ളും. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹോവാച യഥാ കുലാലചക്രേണ പ്രമദാ സഹ പ്രമദാം തദാശ്രയാണാം പിപീലികാദീനാം ഗതിരന്യൈവ പ്രശാന്തരേഷു ഉപലഭ്യമാനത്വാത് ഏവം നക്ഷത്രരാശിഭിർ ഉപലക്ഷിതേന കാലചക്രേണ ധ്രുവം മേരും ച പ്രദക്ഷിണേന പരിധാവദാസഃ പരിധാവമാനാനാം തദാശ്രയാണാം സൂര്യാദീനാം ഗ്രഹാണാം ഗതിരന്യൈവ നക്ഷത്രാന്തരേ രാശ്യന്തരേ ചോപലഭ്യമാനത്വാത്. ഓം തത്സദിതി. ഹരി ഓം. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹോവാച യഥാ കുലാലചക്രേണ ഭ്രമദാ സഹ ഭ്രമദാം തദാശ്രയാണാം പിപീലികാദീനാം ഗതിരന്യൈവ പ്രദേശാന്തരേഷ്വപി ഉപലഭ്യമാനത്വദേവം നക്ഷത്രരാശിഭിരുപലക്ഷിതേന കാലചക്രേണ ധ്രുവം മേരും ച പ്രദക്ഷിണേന പരിധാവദസ്സഹ പരിധാവമാനാനാം തദാശ്രയാണാം സൂര്യാദീനാം ഗ്രഹാണാം ഗതിരന്യൈവ നക്ഷത്രാന്തരേ രാശ്യാന്തരേ ചോപലഭ്യമാനത്വാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹോവാച യഥാ കുലാലചക്രേണ ഭ്രമദാ സഹ ഭ്രമതാം തദാശ്രയാണാം പിപീലികാദീനാം ഗതിരന്യൈവ പ്രദേശാന്തരേഷ്വപ്യുപലഭ്യമാനത്വാ ദേവം നക്ഷത്രരാശി വിരുപലക്ഷിതേന കാലചക്രേണ ധ്രുവം മേരും ച പ്രദക്ഷിണേന പരിധാവദാസഃ പരിധാവമാനാനാം തദാശ്രയാണാം സൂര്യാദീനാം ഗ്രഹാണാം ഗതിരന്യൈവ നക്ഷത്രാന്തരേ രാശ്യന്തരേ ചോപലഭ്യമാനത്വാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാപ്രതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഹോവാച യഥാ കുലാലചക്രേണ ഭ്രമദാ സഹ ഭ്രമതാം തദാശ്രയാണാം പിപീലികാദീനാം ഗതീരൈനൈവ പ്രദേശാന്തരേഷ്വപ്യലഭ്യമാനത്വാ ദേവം നക്ഷത്രരാശിവിരുപലക്ഷിതേന കാലചക്രേണ ധ്രുവം മേരു ച പ്രദക്ഷിണേന പരിതാവദാസഃ പരിതാവമാനാനാം തദാശ്രയാണാ സൂര്യാദീനം ഗ്രഹാണാം ഗതിരൈനൈവ നക്ഷത്രാന്തരേ രാശ്യന്തരേ ചോപലഭ്യമാനത്വാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ. സഹോവാച യഥാ കുലാലചക്രേണ ഭ്രമദാ സഹ ഭ്രമദാം തദാശ്രയാണാം പിപീലികാദീനാം ഗതിരന്യൈവ പ്രദേശാന്തരേഷ്വപ്യുപലഭ്യമാനത്വദേവം നക്ഷത്രരാശിഭിരുപലക്ഷിതേന കാലചക്രേണ ധ്രുവം മേരും ച പ്രദക്ഷിണേന പരിധാവതാ സഹ പരിധാവമാനാനാം തദാശ്രയാണാം സൂര്യാദീനാം ഗ്രഹാണാം ഗതിരന്യൈവ നക്ഷത്രാന്തരേ രാശ്യന്തരേ ചോപലഭ്യമാനത്വാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, വിജയശ്രീ മാതാജി ചൊല്ലുന്നുണ്ട്, കേട്ടും ചൊല്ലണം മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹോവാച യഥാ കുലാലചക്രേണ ഭ്രമദാ സഹ ഭ്രമദാം തദാശ്രയാണാം പിപീലികാദീനാം ഗതിരൈനവ പ്രദേശാന്തരേഷ്വഭ്യുപലഭ്യമാനത്വാദേവം നക്ഷത്രരാശിഭിരൂപലക്ഷിതേന കാലചക്രേണ ധ്രുവം മേരും ച പ്രദക്ഷിണേന പരിധാവതാ സഹ പരിധാവമാനാനാം തദാശ്രയാണാം സൂര്യാദീനാം ഗ്രഹാണാം ഗതിരൈന്യവ നക്ഷത്രാന്തരേ രാശ്യാന്തരേ ചോപലഭ്യമാനത്വാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഇതിന്റെ ഭക്തിവേദാന്ത സ്വാമി ശ്രീ ശുകദേവ ഗോസ്വാമി വ്യക്തമായ ഉത്തരം നൽകി. ഒരു കുശവന്റെ ചക്രം കറങ്ങുമ്പോൾ ആ വലിയ ചക്രത്തിലിരിക്കുന്ന ഉറുമ്പുകളും ചലിക്കുന്നതായി നാം കാണാം. എങ്കിലും ആ ഉറുമ്പുകൾ ചിലപ്പോൾ ചക്രത്തിന്റെ ഒരു ഭാഗത്തും മറ്റു ചിലപ്പോൾ മറുഭാഗത്തുമായതിനാൽ അവയുടെ ചലനം ചക്രത്തിന്റെ ചലനത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ രാശികളും നക്ഷത്ര സമൂഹവും സുമേരുവിനോടും ധ്രുവലോകത്തോടും ഒപ്പം അവയെ വലതുവശത്താക്കി കാലചക്രത്തോടൊപ്പം സഞ്ചരിക്കുന്നു. ഉറുമ്പുകളെ പോലുള്ള സൂര്യനും മറ്റു ഗ്രഹങ്ങളും അവയ്ക്കൊപ്പം നീങ്ങുന്നു. സൂര്യനും ഇതര ഗ്രഹങ്ങളും വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത രാശികളിലും നക്ഷത്ര സമൂഹങ്ങളിലുമായി കാണപ്പെടുന്നു. അവയുടെ ചലനങ്ങൾ ജ്യോതിചക്രത്തിൻ്റെതിൽ നിന്നും കാലചക്രത്തിൻ്റെതിൽ നിന്നും വ്യത്യസ്തമാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. മൂന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സയേഷ ഭഗവാനാദിപുരുഷ ഏവ സാക്ഷാൽ നാരായണോ ലോകാനാം സ്വസ്ഥയാത്മാനം ത്രീമയം കർമ്മ വിശുദ്ധി നിമിത്തം കവിഭിരവി ചവേദേന വിവിഞ്ജാസ്യ മാനോ ദ്വാദശതാ വിഭജ്യ ഷട്സു വസന്താദിഷ്മൃതുഷു യഥോപജോഷമൃതു ഗുണാൻ വിദദാതി. സയേഷ ഭഗവാനാദിപുരുഷ ഏവ സാക്ഷാൽ നാരായണോ ലോകാനാം സ്വസ്ഥയാത്മാനാം ത്രൈമയം കർമ്മ വിശുദ്ധി നിമിത്തം കവിഭിരവിചവേദേന വിവിഞ്ജാസ്യമാനോ ദ്വാദശതാ വിഭജ്യ ഷട്സു വസന്താദിഷ്മൃതുഷു യഥോപജോഷമൃതു ഗുണാൻ വിദദാതി. പ്രപഞ്ച സൃഷ്ടിയുടെ മൂലകാരണം പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ നാരായണനാകുന്നു. വൈദിക ജ്ഞാനത്തെക്കുറിച്ച് പൂർണ്ണമായ ബോധമുള്ള മഹാവിശുദ്ധരായ വ്യക്തികൾ പരമോന്നതനായ വ്യക്തിക്ക് പ്രാർത്ഥനകൾ അർപ്പിക്കുമ്പോൾ അദ്ദേഹം എല്ലാ ഗ്രഹങ്ങളുടെയും പ്രയോജനത്തിനും ഫലേശകർമ്മങ്ങളുടെ പവിത്രീകരണത്തിനും വേണ്ടി സൂര്യന്റെ രൂപത്തിൽ ഈ ഭൗതിക ലോകത്തിലേക്ക് ഇറങ്ങി വരുന്നു. അദ്ദേഹം സ്വയം 12 വിഭജിച്ച് വസന്തം മുതലുള്ള ഋതുരൂപങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ രീതിയിൽ അദ്ദേഹം താപം, ശൈത്യം മുതലായ ഋതുഭേദങ്ങൾ സൃഷ്ടിക്കുന്നു. നാലാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തമേതമിഹ പുരുഷ സ്ത്രീയാ വിദ്യയാ വർണ്ണാശ്രമാചാരൺപദാ ഉച്ഛാവചൈ കർമ്മഭിരാംനാതിർ യോഗവിദാനശ്ച ശ്രദ്ധയാ യജന്തോ അഞ്ജസാ ശ്രേയസമാധി ഗച്ഛന്തി. തമേതമിഹ പുരുഷ സ്ത്രീയാ വിദ്യയാ വർണ്ണാശ്രമാചാരനുപദ ഉച്ഛാവചൈ കർമ്മഭിരാംനാതിർ യോഗവിദാനശ്ച ശ്രദ്ധയാ യജന്തോ അഞ്ജസാ ശ്രേയസമധി ഗച്ഛന്തി. വർണ്ണാശ്രമ സമ്പ്രദായം അനുസരിച്ച് ജനങ്ങൾ പൊതുവെ
സൂര്യനായി സ്ഥിതി ചെയ്യുന്ന പരമദേവത പുരുഷനായ ഭഗവാൻ നാരായണനെ ആരാധിക്കുന്നു. അവർ 3 വേദങ്ങളും അനുശാസിക്കുന്ന വൈദികാചാര ചടങ്ങുകളായ അഗ്നിഹോത്രവും അതുപോലെ ഉന്നതവും അധവുമായ ഫലേച്ഛകർമ്മങ്ങളും അനുഷ്ഠിച്ചും നിഗൂഢ യോഗ പ്രക്രിയയിലൂടെയും പരമദേവത പുരുഷനെ പരമാത്മഭാവത്തിൽ ദൃഢവിശ്വാസത്തോടെ ആരാധിക്കുന്ന ഈ രീതിയിൽ വളരെ നിഷ്പ്രയാസം അവർ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം നേടുന്നു. 5-ാം ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അധസ്സ ഏഷ ആത്മലോകാനാം ദ്യാവാ പൃഥിവ്യോരാന്തരേണ നഭോ വലയസ്യ കാലചക്രഗതോ ദ്വാദശമാസാൻ ഭുങ്ക്തേ രാശി സംചാൻ സംവത്സരയാവയവാൻ മാസപശ്യദ്വയം ദിവാ നക്തം ചേതി സപാദർശ ദ്വയമുപദിശന്തി യാവാദാമഷ്ടമം ഭുഞ്ജീത സവൈ ഋതുരിത്യുപദിശത്യേ സംവത്സരാവയവം. അധസ്സ ഏഷ ആത്മലോകാനാം ദ്യാവാപ്തി വ്യോരാന്തരേണ നഭോ വലയസ്യ കാലചക്രഗതോ ദ്വാദശമാസാൻ ഭുങ്ക്തേ രാശി സംചാൻ സംവത്സരാവയവാൻ മാസപശ്യദ്വയം ദിവാ നക്തം ചേതി സപദർശദ്വയമുപദിശന്തി യാവാദാഷഷ്ടമംശം ജീത സവൈ ഋതുരിത്യുപദിശ്യതി സംവത്സരാവയവഃ. നാരായണൻ അഥവാ വിഷ്ണുവായ എല്ലാ ലോകങ്ങളുടെയും ആത്മാവായ സൂര്യദേവൻ പ്രപഞ്ചത്തിന്റെ ഉപരിഭാഗത്തിനും അധമഭാഗത്തിനും ഇടയിലുള്ള ശൂന്യാകാശത്തിൽ സ്ഥിതി ചെയ്യുന്നു. കാലത്തിന്റെ ചക്രത്തിൽ 12 മാസങ്ങളിലൂടെ കടന്നു പോകുന്ന സൂര്യൻ 12 വ്യത്യസ്ത രാശികളുമായി ബന്ധത്തിലാവുകയും ആ രാശികളുടെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത നാമങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഈ മാസങ്ങളെ മൊത്തം ഒരു സംവത്സരം അഥവാ ഒരു വർഷം എന്ന് പറയുന്നു. നക്ഷത്രങ്ങളെ സംബന്ധിച്ചുള്ള കണക്കുകൾ പ്രകാരം 2 ദ്വൈവാരങ്ങൾ ചന്ദ്രന്റെ വൃദ്ധിയുടെയും ക്ഷയത്തിന്റെയും ഒരു മാസം. അതേസമയം പിതൃലോകത്തിന് ഒരു പകലും രാത്രിയുമാകും. നക്ഷത്ര സംബന്ധിയായ കണക്ക് പ്രകാരം ഒരു മാസം 2.25 നക്ഷത്ര വൃന്ദത്തിന് തുല്യമാണ്. സൂര്യൻ 2 മാസം സഞ്ചരിക്കുമ്പോൾ ഒരു ഋതു കടന്നു പോകുന്നു. ആയതിനാൽ ഋതുഭേദങ്ങൾ വർഷത്തിന്റെ ശരീരഭാഗങ്ങളായി കാണപ്പെടുന്നു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമധുരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭക്തി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നാഷ്ടികി മൂകം കരോതി വാചാരം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതാം. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. ഹരേ കൃഷ്ണ. ഇവിടെ ചന്ദ്രനെ കുറിച്ചും മറ്റുള്ള ഗ്രഹങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത് അല്ലെ. അതില് ഒന്നാമതായിട്ട് പരീക്ഷിത് മഹാരാജാവ് ശിവദേവ ഗോസ്വാമിയോട് ചോദ്യം ചോദിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ഭഗവാൻ പരമശക്തനായ സൂര്യദേവൻ ധ്രുവലോകത്തെയും സുമേരു പർവ്വത്തെയും അദ്ദേഹത്തിന്റെ
വലതുവശത്താക്കി ധ്രുവലോകത്തിന് ചുറ്റും സഞ്ചരിക്കുന്ന സത്യം അങ്ങ് പ്രമാണീകരിച്ചു കഴിഞ്ഞു. എങ്കിലും അതേസമയം തന്നെ സൂര്യദേവൻ ജ്യോതിചക്രത്തിലെ രാശികളെ അഭിമുഖീകരിക്കുകയും സുമേരുവിനെയും ധ്രുവലോകത്തെയും അദ്ദേഹത്തിന്റെ ഇടതുവശത്ത് സ്ഥിതി ചെയ്യിക്കുകയും ചെയ്യും. സൂര്യദേവൻ ഒരേ സമയം സുമേരുവിനും ധ്രുവലോകത്തെയും തന്റെ വലതുവശത്തും ഇടതുവശത്തും സഞ്ചരിക്കുന്നത് ഞങ്ങൾക്ക് യുക്തിപൂർവം എങ്ങനെ സ്വീകരിക്കുവാൻ കഴിയും? എന്താണ്? സൂര്യൻ ഒരേ സമയം സുമേരു പർവ്വതത്തിനെയും ധ്രുവലോകത്തെയും തന്റെ ഇടതും വലതും നിർത്തിയിട്ട് സഞ്ചരിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക, എങ്ങനെയാണ് സ്വീകരിക്കുവാൻ കഴിയുക എന്നുള്ള ചോദ്യമാണ് ചോദ്യം. അപ്പൊ അതിന് ഉത്തരം നൽകുന്നതാണ് രണ്ടാമത്തെ ശ്ലോകം അല്ലെ. എന്താണ് ഉത്തരം പറയുന്നത്? ശുകദേവ ഗോസ്വാമി വ്യക്തമായ ഉത്തരം. ഒരു കുശവന്റെ ചക്രം കറങ്ങുമ്പോൾ ആ വലിയ ചക്രത്തിൽ ഇരിക്കുന്ന ഉറുമ്പുകളും ചലിക്കുന്നതായി കാണാം. എങ്കിലും ആ ഉറുമ്പുകൾ ചിലപ്പോൾ ചക്രത്തിന്റെ ഒരു ഭാഗത്തും മറ്റു ചിലപ്പോൾ മറുഭാഗത്തുമായതിനാൽ അവയുടെ ചലനം ചക്രത്തിന്റെ ചലനത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കാം. ഒരു ഉദാഹരണമാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. ഒരു കലം ഉണ്ടാക്കുന്ന കുശവൻ അല്ലെ, അദ്ദേഹം ആ പാത്രങ്ങൾ ഉണ്ടാക്കാനായിട്ട് അത് കറക്കിക്കൊണ്ടേയിരിക്കും അല്ലെ. അപ്പൊ ആ കറങ്ങുമ്പോ അതിലെ ഒരു ഉറുമ്പ് പറ്റി പിടിച്ചിട്ടുണ്ട്. എന്താണ്? ആ ഉറുമ്പും കറങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ ആ ഉറുമ്പ് ഒരേ ദിശയിലായിരിക്കണമെന്നില്ല അല്ലെ, അത് വേറെ ദിശയിലായിരിക്കും ചിലപ്പോൾ ചലിക്കും അല്ലെ. നമുക്ക് പലപ്പോഴും അനുഭവപ്പെടും, നമ്മൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ട്രെയിനെ അവിടെ നിർത്തിയിട്ടായിരിക്കും ഉണ്ടാവും അല്ലെ. എങ്കിലും അടുത്തുകൂടെ ഒരു ട്രെയിൻ നല്ല സ്പീഡിൽ പോകുമ്പോൾ എന്താണ്, നമ്മളെ ട്രെയിനാണ് പോകുന്നത് എന്ന് വിചാരിക്കും അല്ലെ. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അവിടെ നിർത്തിയിട്ട് തന്നെയാണ്. അപ്പോ അവരിവിടെ പറയുന്നു അതില് ഉറുമ്പുകൾ കാണാം അല്ലെ, അത് ഒരേ രീതിയിലായിരിക്കണം എന്നില്ല എന്ന് പറഞ്ഞു. ഉറുമ്പുകൾ ചിലപ്പോൾ ചക്രത്തിന്റെ ഒരു ഭാഗത്തും ചിലപ്പോൾ മറുഭാഗത്തും അതിന് അവിടെ ചക്രത്തിന്റെ ചലനത്തിൽ നിന്നും വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ രാശികളും നക്ഷത്ര സമൂഹവും സുമേരുവിനോടും ധ്രുവലോകത്തോടുമൊപ്പം അവയെ വലതുവശത്താക്കി കാലചക്രത്തോടൊപ്പം സഞ്ചരിക്കുന്നു. ഉറുമ്പുകളെ പോലുള്ള സൂര്യനും മറ്റു ഗ്രഹങ്ങളും അവയ്ക്കൊപ്പം നീങ്ങുന്നു. സൂര്യനും ഇതര ഗ്രഹങ്ങളും വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത രാശികളിലും നക്ഷത്ര സമൂഹങ്ങളുമായി കാണപ്പെടുന്നു. അവയുടെ ചലനങ്ങൾ ജ്യോതിചക്രത്തിന്റെ കാലചക്രത്തിൽ നിന്നും വ്യത്യസ്തമാണെന്ന് സൂചിപ്പിക്കുന്നു. അപ്പോ വ്യത്യസ്ത രാശികളിലും വ്യത്യസ്ത നക്ഷത്രങ്ങളിലുമായിട്ട് സഞ്ചരിക്കും അല്ലെ. സൂര്യൻ, ചന്ദ്രൻ, മറ്റുള്ള ഗ്രഹങ്ങൾ അല്ലെ, അതിനെ കുറിച്ചിട്ട് മറ്റുള്ള ഗ്രഹങ്ങളെ കുറിച്ചിട്ടൊക്കെ അടുത്ത് വരുന്ന ശ്ലോകം. അപ്പോ ഇത് പ്രകാരം അല്ലെ ജ്യോത്സ്യന്മാരൊക്കെ കണക്കു ഇത്ര ഇതിലാവുമ്പോൾ ചന്ദ്രൻ ഉച്ചസ്ഥായിലാണ് അല്ലെ, അപ്പൊ ശുഭകരമായിട്ടുള്ളതാണ് അങ്ങനെയൊക്കെ പറഞ്ഞു അല്ലെ. അപ്പോ ഓരോരോ ഗ്രഹങ്ങളും അങ്ങനെ വ്യത്യസ്ത രീതിയിൽ സഞ്ചരിക്കുമ്പോഴത്താണ് ഓരോരോ കാര്യങ്ങൾ സംഭവിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്ന ജ്യോതിശാസ്ത്ര കാര്യങ്ങൾ. മൂന്നാമത്തെ ശ്ലോകം പറയുന്നത് പ്രപഞ്ച സൃഷ്ടിയുടെ മൂലകാരണം പരമദിവ്യത്വകൃഷ്ണനായ ഭഗവാൻ നാരായണനാവുന്നു. വൈദിക ജ്ഞാനത്തെ കുറിച്ച് പൂർണ്ണബോധമുള്ള മഹാവിശുദ്ധരായ വ്യക്തികൾ പരമോന്നതനായ വ്യക്തി പ്രാർത്ഥനയുള്ള അദ്ദേഹം എല്ലാ ഗ്രഹങ്ങളുടെയും പ്രയോജനത്തിനും ഫലേച്ഛ കർമ്മങ്ങളുടെ പവിത്രീകരണത്തിന് വേണ്ടി സൂര്യന്റെ രൂപത്തിൽ ഈ ഭൗതിക ലോകത്തിലേക്ക് ഇറങ്ങി വരുന്നു. അദ്ദേഹം സ്വയം 12 വെച്ച് വസന്തം മുതലുള്ള ഋതുരൂപങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ രീതിയിൽ അദ്ദേഹം താപം, ശൈത്യം മുതലായ ഋതുഭേദങ്ങൾ സൃഷ്ടിക്കുന്നു. എന്ന് പറയുന്നത് ഭഗവാൻ തന്നെ, നാരായണൻ തന്നെ അല്ലെ, സൂര്യനാരായണനായിട്ട് സൂര്യന്റെ രൂപത്തില് അവതരിക്കുന്നു അല്ലെ. എന്താണ്? എല്ലാവർക്കും നല്ലത് വരുത്തുന്നു. എല്ലാ ഗ്രഹങ്ങളുടെയും പ്രയോജനത്തിനും ഫലേച്ഛകർമ്മങ്ങളുടെ പവിത്രീകരണത്തിനും വേണ്ടിയിട്ട് ഭഗവാൻ ഈ ഭൗതിക ലോകത്തിലേക്ക് ഇറങ്ങി വരുന്നു. സൂര്യനാരായണന്മാരെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളൊക്കെ പല സ്ഥലങ്ങളിൽ കാണാം. സൂര്യനാരായണൻ എന്താ പറയാ, അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ കാണാൻ ധാരാളം.
ഭഗവാനെ സൂര്യന്റെ രൂപത്തില് ഭഗവാനെ ആരാധിച്ചു. അപ്പൊ ആ ഭഗവാൻ തന്നെ 12 വിഭജിച്ച് പലതരത്തിലുള്ള ഋതുക്കളും അല്ലെ, വസന്തം, നമ്മളിപ്പോൾ വസന്ത പഞ്ചമി എന്നൊക്കെ തൊട്ടാഘോഷം, വസന്തം അല്ലെ, വസന്തകാലം വളരെ എന്താ, ഭഗവാനൊക്കെ ധാരാളം പൂക്കളും മറ്റുള്ള വസ്തുക്കളും അല്ലെ, പഴങ്ങളും ഫലങ്ങളും ഒക്കെ ഉണ്ടാവുന്ന സീസണാണ് അല്ലെ വസന്തകാലം. മായാപൂരിലും വൃന്ദാവനത്തിലൊക്കെ വസന്ത പഞ്ചമിയൊക്കെ ആഘോഷിക്കും. പലതരത്തിലുള്ള എന്താ പറയുക, യെല്ലോ കളറിലുള്ള വസ്ത്രങ്ങളൊക്കെ മായാപൂരിലൊക്കെ ദർശനം കണ്ടിട്ടുള്ളവരുണ്ട് അല്ലെ. ഭഗവാനെ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ അണിച്ച് പൂക്കൾ കൊണ്ടുള്ള വസ്ത്രങ്ങളൊക്കെ, പൂവൊക്കെ തുന്നിപ്പിടിപ്പിച്ച് അതൊക്കെ ധരിപ്പിക്കും. വസന്ത പഞ്ചമി, വസന്തത്തിലെ ആ ആദ്യത്തെ ദിനം. ഇവിടെ പറയുന്ന ഭഗവാൻ 12 ഋതുക്കൾ ആയിട്ട് വസന്തം പോലുള്ള ഋതുരൂപങ്ങൾ സൃഷ്ടിക്കുന്നു. അങ്ങനെ എന്താണ്, താപം, ശൈത്യം മുതലായവയെ ഋതുഭേദങ്ങൾ സൃഷ്ടിക്കും. എല്ലായ്പ്പോഴും ഒരേ കാലാവസ്ഥയല്ല അല്ലെ. ഇപ്പോഴും തണുപ്പ് അല്ലെ, കുറച്ച് കഴിയുമ്പോൾ മഴ അല്ലെ, പിന്നീട് ചൂട്. അപ്പൊ എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ വെറും ചൂട് മാത്രം കാണാം. നേരത്തെ നമ്മൾ പഠിച്ചു സൂര്യന്റെ ഇതിനെ കുറിച്ചൊക്കെ പഠിക്കും. ചില സ്ഥലങ്ങളിൽ വെറും ചൂട്, ചില സ്ഥലങ്ങളിൽ അതികഠിനമായിട്ടുള്ള തണുപ്പ്. നാലാമത്തെ ശ്ലോകം പറയുന്നത്, വർണ്ണാശ്രമ സമ്പ്രദായം അനുസരിച്ച് ജനങ്ങൾ പൊതുവെ സൂര്യദേവനായി സ്ഥിതി ചെയ്യുന്ന പരമദിവ്യപുരുഷനായ ഭഗവാൻ നാരായണനെ ആരാധിക്കുന്നു. അവർ 3 വേദങ്ങളും അനുശാസിക്കുന്ന വൈദിക ആചാരശാലങ്ങളായ അഗ്നിഹോത്രവും അതുപോലുള്ള ഉന്നതവും മതവുമായ പരേച്ഛകർമ്മങ്ങളും അനുഷ്ഠിച്ചും നിഗൂഢ യോഗ പ്രക്രിയയിലൂടെയും പരമദിവ്യപുരുഷനെ പരമാത്മഭാവത്തിൽ ദൃഢവിശ്വാസത്തെ ആരാധിക്കുന്ന രീതിയിൽ വളരെ നിഷ്പ്രയാസം അവർ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം നേടുന്നു. അവരെ സൂര്യദേവനെ ആരാധിക്കുമ്പോൾ എന്താണ്, ഭഗവാനായിട്ട് കണ്ടിട്ടാണ് ആരാധിക്കുന്നത് അല്ലെ. ഭഗവാൻ തന്നെയാണ് സൂര്യനാരായണൻ. നേരത്തെ പറഞ്ഞു അല്ലെ, സൂര്യനായിട്ട് ചിലപ്പോൾ ഓരോരോ, നേരത്തെ ബ്രഹ്മാവ്, ഭഗവാൻ തന്നെ ബ്രഹ്മാവായിട്ട് വന്നതിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. ആ സ്ഥാനത്തിന് അനുയോജ്യരായിട്ടുള്ള വ്യക്തികൾ ഇല്ലാത്തപ്പോഴെന്താണ്, ഭഗവാൻ തന്നെ സ്വയം ആ പദവി ഏറ്റെടുക്കും. അപ്പൊ ഭഗവാൻ സൂര്യദേവന്റെ ആ പദവി അലങ്കരിക്കേണ്ടത്. ഇപ്പോ ഭഗവാനെ സൂര്യനാരായണൻ അതുപ്രകാരം നേരത്തെ പറഞ്ഞു അല്ലെ, സൂര്യദേവന് പലതരത്തിലുള്ള പൂജകളൊക്കെ അർപ്പിക്കുന്നതിനെ കുറിച്ച് ഇവിടെ പറയുന്നു. അതുപോലെ അഗ്നിഹോത്രവും മറ്റുള്ള പലേച്ഛ കർമ്മവും ഒക്കെ അനുഷ്ഠിക്കുകയുണ്ടായിരുന്നു. അതുപോലെ നിഗൂഢ യോഗ പ്രക്രിയയും പരമദിവ്യപുരുഷ പരമാത്മവാദത്തിന്റെ വിശ്വാസത്തോടെ ആരാധിക്കും. അങ്ങനെ ഉള്ളവർക്ക് എന്താണ്, ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം അല്ലെ. നമുക്കെന്നാൽ ഇന്ന് കലികത്തിലെ ഇങ്ങനെയുള്ള യാഗങ്ങളോ മറ്റുള്ള യോഗ പ്രക്രിയയോ ഒന്നും വേണ്ട അല്ലെ. ഏറ്റവും എളുപ്പമായിട്ടുള്ള ഭക്തി യോഗം നമുക്ക് നൽകി അല്ലെ. അതാണ് എവിടെയാണ് അല്ലെ, ഏതവസ്ഥയിലും ഭഗവാന്റെ തിരുനാമം ജപിക്കാം അല്ലെ. ഇതിന്റെ പ്രയോജനം നേടുകയും ചെയ്യും. ഇതിന് യാതൊരു നിയമനിബന്ധനയില്ല അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞു, നാം നാമകാരി ബഹുദ നിജ സർവശക്തി തത്രാർപ്പിത ദീപിത സ്മരണേന കാല. ഭഗവാന്റെ എല്ലാ ശക്തിയും കലികത്ത് ഭഗവാന്റെ തിരുനാമത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അത് ജപിക്കുവാനായിട്ട് യാതൊരു നിയമനിബന്ധനയും ഇല്ല. ആർക്കും എപ്പോഴും എവിടെ വേണമെങ്കിലും ജപിക്കാം. അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, നാരായണൻ അഥവാ വിഷ്ണുവായ എല്ലാ ലോകങ്ങളുടെയും ആത്മാവായ സൂര്യദേവൻ പ്രപഞ്ചത്തിന്റെ ഉപരിഭാഗത്തിനും ഭാഗത്തിനും ഇടയിലുള്ള ശൂന്യാകാശത്തിൽ സ്ഥിതി ചെയ്യുന്നു. നേരത്തെ നമ്മൾ സൂര്യദേവനെ കുറിച്ച് പഠിക്കുമ്പോൾ പഠിച്ചു അല്ലെ. ഭൂർലോകത്തിനും ഭൂവർലോകത്തിനും ഇടയിലുള്ള അന്തരീക്ഷത്തിലാണ് സ്ഥിതി. കാലത്തിന്റെ ചക്രത്തിൽ 12 മാസങ്ങളിലൂടെ കടന്നു പോകുന്ന സൂര്യൻ 12 വ്യത്യസ്ത രാശികളുമായി ബന്ധത്തിലാവുകയും ആ രാശികളുടെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത നാമങ്ങൾ സ്വീകരിക്കുന്നു. ഈ മാസങ്ങളെ മൊത്തം ഒരു സംവത്സരം അഥവാ ഒരു വർഷം എന്ന് പറയും. നക്ഷത്രങ്ങളെ സംബന്ധിച്ചുള്ള
കണക്ക് പ്രകാരം 2 ദ്വൈവാരങ്ങൾ ചന്ദ്രന്റെ വൃത്തിയുടെയും ക്ഷയത്തിന്റെയും ഒരു മാസം. ഇതാണ് സൂര്യൻ 12 മാസങ്ങളിലൂടെ കടന്നു പോകുന്നത്. അതാണ് 12 മാസങ്ങൾ ചേരുന്നത് ഒരു വർഷം, അല്ലെ, ഒരു സംവത്സരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചന്ദ്രനും, അല്ലെ, ചന്ദ്രനെ നമുക്ക് കാണാൻ പറ്റും, അല്ലെ, 2 ആഴ്ചയില്, അല്ലെ, ഒരിക്കല് പൂർണ്ണചന്ദ്രൻ ഉണ്ടാവും, അല്ലെ, പിന്നെ ആ ചന്ദ്രൻ ചെറുതായി ചെറുതായി, അല്ലെ, ക്ഷയിച്ച് അമാവാസ്യ, അല്ലെ. അപ്പോ ആ ചന്ദ്രൻ എന്താണ്? വൃദ്ധിയുടെയും ക്ഷയത്തിന്റെയും ഒരു മാസം. എന്നാൽ സൂര്യനെ സംബന്ധിച്ച് അതല്ല, അല്ലെ. സൂര്യൻ എപ്പോഴും ഒരേ രീതിയിൽ തന്നെ സഞ്ചരിച്ചു. ചന്ദ്രന്റെ എന്താണ്? ചന്ദ്രന്റെ ആ പ്രകാശം ക്ഷയിക്കുന്നതായിട്ടല്ലേ അത് കാണാം. അതാണ് ചിലപ്പോഴൊക്കെ ഭഗവാന്റെ ലീലയിൽ രാധാറാണിയൊക്കെ ചന്ദ്രനെ പോലെ ഇരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ രാധാറാണിക്ക് അത് അത്ര ഇഷ്ടമില്ല. ചന്ദ്രനില് ചിലപ്പോഴൊക്കെ പൂർണ്ണചന്ദ്രനായാലും അതിലൊക്കെ പാടുകളൊക്കെ കാണാം, അല്ലെ. അപ്പോ ചന്ദ്രൻ അത്രയും സുന്ദരമായിട്ടുള്ളതാണ്, എന്നാലും അതിലും ചെറിയ, അതുപോലെ തന്നെ ചന്ദ്രൻ ചെറുതായി ചെറുതായി, അല്ലെ, ചെറുതായി ചെറുതായി വരുന്നതായിട്ട്. അപ്പൊ ഇങ്ങനെ ഉപമിക്കുമ്പോഴൊക്കെ രാധാറാണിക്ക് അത്ര ഇഷ്ടപ്പെടാറില്ല. അതാണ് രാധാറാണി എല്ലാവരെയും, അല്ലെ, മദന മോഹന മോഹിനി, ഭഗവാനെ പോലും മോഹിക്കും രാധാറാണിന്റെ സ്വന്തം. ഓക്കെ, ഇവിടെ പറയുന്നു അതേ കാലയളവ് ചന്ദ്രന്റെ 2 ദ്വൈവാരങ്ങൾ ചന്ദ്രന്റെ വൃദ്ധിയുടെയും ക്ഷയത്തിന്റെയും ഒരു മാസമാണ്. അതേ കാലയളവ് പിതൃലോകത്തിന് ഒരു പകലും രാത്രിയുമാണ്. നക്ഷത്ര സംബന്ധിയായ കണക്ക് പ്രകാരം ഒരു മാസം 2.25 നക്ഷത്ര വൃന്ദത്തിന് തുല്യമാണ്. സൂര്യൻ 2 മാസം സഞ്ചരിക്കുമ്പോൾ ഒരു ഋതു കടന്നു പോകുന്നു. ആയതിനാൽ ഋതുഭേദങ്ങൾ വർഷത്തിന്റെ ശരീരഭാഗങ്ങളായി പരിഗണിക്കും. ഒരു ചന്ദ്രമാസം എന്ന് പറയുന്നത് പിതൃലോകത്തിനെ ഒരു പകലും രാത്രിയുമായിട്ട് കണക്കാക്കും. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഇന്ന് വേറൊരു വിശേഷം കൂടി ഉണ്ട്. ശ്രീല മധ്വാചാര്യരുടെ തിരോഭാവ തിഥിയാണ്. ഭഗവാന്റെ നിത്യലീലയിലേക്ക് തിരിച്ചു പോയിട്ടുള്ള മധ്വാചാര്യർ എന്ന് പറയുന്നത് സാക്ഷാൽ വായുദേവൻ തന്നെയാണ്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടില്ലേ, വായുദേവൻ തന്നെയാണ് ഭീമനായിട്ട് ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് വന്നിട്ടായിരുന്നു, അല്ലെ. അതേ വായുദേവൻ പിന്നീട് രാമചന്ദ്ര ഭഗവാന്റെ സേവനായിട്ട് ഹനുമാനായിട്ട് വരികയുണ്ടായി, അല്ലെ. അതേ വായുദേവൻ തന്നെയാണ് ഇപ്പോൾ മധ്വാചാര്യരായിട്ട് അവതരിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം 700 വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഉടുപ്പിയിലെ പാചക എന്ന് പറയുന്ന ആ സ്ഥലത്ത് അവതരിക്കുകയുണ്ടായി. ഇപ്പൊ നമ്മള് നേരത്തെ ഒക്കെ ക്ലാസ്സുകളിലൊക്കെ ചർച്ച ചെയ്തിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള പലതരത്തിലുള്ള കാര്യങ്ങളും ചെയ്യുകയുണ്ടായി, പല അത്ഭുത കാര്യങ്ങളും ചെയ്യുകയുണ്ടായി. ദ്വൈത സിദ്ധാന്തം, ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തം, ഭഗവാനും നമ്മളൊക്കെ ഒന്നാണ് എന്നുള്ള ആ തെറ്റായിട്ടുള്ള സിദ്ധാന്തം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തില് അതിനെ എതിർത്ത് തോൽപ്പിച്ചത് മധ്വാചാര്യരാണ്. നമുക്ക് ആ ആചാര്യന്റെ തിഥി ആയതുകൊണ്ട് തന്നെ ഇന്ന് ആ ഒരു അല്പം ആ ലീലയെ കുറിച്ച് നോക്കിയിട്ട് നമുക്ക് ക്ലാസ് ചുരുക്കാം. അന്നേ തിഥിയിൽ മധ്വനവമി, ഈ തിഥിയിലാണ് മധ്വാചാര്യ ലീലകൾ അവസാനിപ്പിച്ചു. അപ്പൊ ആ തിഥിയിൽ ആചാര്യന്റെ എല്ലാ ശക്തികളും ഉണ്ടെന്ന്, ആ തിഥിയിൽ നമ്മൾ ആചാര്യനെ സ്മരിക്കുകയും ആചാര്യന്റെ ലീലകളൊക്കെ സ്മരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന്റെ കാരുണ്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നേരത്തെ കേട്ടിട്ടുള്ളതായിരിക്കും ഈ ലീലകളൊക്കെ, എന്നാലും നമുക്ക് വെറുതെ
നോക്കിട്ട് പോകും. ഓക്കെ. അപ്പൊ നാരായണ ഭട്ടിന്റെയും വേദവതിയുടെയും പുത്രനായിട്ടാണ് മധ്വാചാര്യര് അവതരിച്ചിട്ടുണ്ടായിരുന്നത്. വാസുദേവൻ എന്നായിരുന്നു കുട്ടിയില് മധ്വാചാര്യരുടെ പേര്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ധാരാളം അത്ഭുതകരമായിട്ടുള്ള ലീലകൾ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഒരു പാമ്പ് അസുരന്റെ രൂപത്തിൽ ഉള്ള ഒരു വ്യക്തി പാമ്പിന്റെ രൂപത്തിൽ അവിടെ വരികയുണ്ടായത്. ആ പാമ്പ് മധ്വാചാര്യരെ ആക്രമിക്കുവാനായിട്ട് ആ കുട്ടിയായിരിക്കുന്ന വാസുദേവനെ ആക്രമിക്കാനായിട്ട് വരികയും അതിനെ കാലുകൊണ്ട് ചവിട്ടിയിട്ട് അവിടെ പതിക്കുകയും ചെയ്തു. ഇന്നും അവിടെ പാചകിൽ പോയാൽ ആ ഒരു സ്ഥലം അവിടെ കാണാൻ പാമ്പിന്റെ ആ ശിരസ് അതിൽ ആ ഒരു കല്ലിൽ പതിഞ്ഞിട്ടുള്ളതായിട്ട് കാണാം. പിന്നീട് ഒരിക്കൽ അദ്ദേഹത്തിന്റെ പിതാവ് പശുവിനൊക്കെ വളർത്താനും മറ്റുമൊക്കെ ആയിട്ട് ധനികനായിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്നും പണം കടമായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് പതുക്കെയൊക്കെ കൊടുത്ത് തീർത്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. എന്നാൽ അദ്ദേഹം അത് എനിക്ക് ഇപ്പോഴും തന്നെ പണം വേണമെന്ന് പറയുകയും അദ്ദേഹത്തിനോട് ഈ വീട് ഒഴിഞ്ഞു തരണം, ഇത് ഇനി നീ പണം തരാത്തത് കൊണ്ട് തന്നെ ഞങ്ങളുടേതാണ്, നിങ്ങളൊക്കെ ഇവിടുന്ന് ഒഴിയണമെന്ന് മധ്വാചാര്യരുടെ ആ പിതാവിനോട് പറയുന്നുണ്ട്. കുട്ടിയായിരിക്കുന്ന 6 വയസ്സ് മാത്രം പ്രായമുള്ള ആ കുട്ടി അച്ഛനും അമ്മയും ഒക്കെ കരയുന്നത് കണ്ടിട്ട് ചോദിച്ചു, എന്താണ് കാര്യം? അപ്പോ മധ്വാചാര്യന്റെ പിതാവ് വിചാരിച്ചു, ഈ 6 വയസ്സുള്ള കുട്ടിയോട് പറഞ്ഞിട്ട് എന്ത് മനസ്സിലാവാനാണല്ലേ? അപ്പൊ എങ്കിലും ആ കുട്ടിയോട് പറയുകയുണ്ടായി, അദ്ദേഹത്തിന് അച്ഛന് കുറച്ച് പണം കൊടുക്കുവാനുണ്ട്, അത് കൊടുക്കാത്തത് കൊണ്ട് ഞങ്ങളൊക്കെ ഈ വീട് വിട്ടു പോകണമെന്നാണ്. ആ കുട്ടി പറഞ്ഞു, ഇത്രയേ ഉള്ളൂ കാര്യം, ഇത് ഞാൻ തീർത്തു തരാമെന്ന് പറയുകയും അവിടെ നിന്ന് ആ വീടിന്റെ പുറകുവശത്തായിട്ടുള്ള പുളി മരത്തിൽ നിന്ന് വീണിട്ടുള്ള പുളിക്കുരുകൾ എടുത്തിട്ട് വരികയും ചെയ്തു. കുറച്ച് പുളിക്കുരു കൈ നിറയെ വാരിട്ടില്ല. പഴയ കാലങ്ങളിലൊക്കെ, ഇന്ന് മൊബൈലൊക്കെ ചെറിയ പ്രസവിച്ച് വീണ കുട്ടികളുടെ കയ്യിലും മൊബൈൽ കാണാം അല്ലെ. അപ്പൊ പഴയ കാലങ്ങളിൽ ഇങ്ങനെയുള്ള പല വസ്തുക്കളും എടുത്തിട്ടാണ് ആ കുട്ടികളൊക്കെ കളിക്കുക അല്ലെ. പുളിങ്കുരു, മറ്റുള്ള വേറെ എന്തെങ്കിലും അങ്ങനെയുള്ള കായകളും മറ്റുള്ള അങ്ങനെയുള്ള പല ഇലകളും ഇതൊക്കെ എടുത്തിട്ടൊക്കെയാണ് കളിക്കുക അല്ലെ. അപ്പൊ പുളിങ്കുരു ഒക്കെ പല കളികൾക്കുമായിട്ട് ഉപയോഗിക്കുക അല്ലെ. അപ്പോ ആ ഒരു കുട്ടി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഉപയോഗിക്കുക അല്ലെ. എന്നാലേ ആ കുട്ടി മധ്വാചാര്യ കുട്ടിയായിരിക്കുന്ന അവസ്ഥയിൽ 6 വയസ്സുള്ളപ്പോഴേ ഒരു കൈ പിടി നിറയെ ആ പുളിങ്കുരു വാരുകയും അത് കൊണ്ടുപോയിട്ട് ആ വന്നിട്ടുള്ള വ്യക്തിയുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. പണത്തിനായിട്ട് ആവശ്യപ്പെട്ടിട്ട് വന്നിട്ടുള്ള വ്യക്തിയുടെ കയ്യിൽ കൊടുത്തു. അപ്പൊ അദ്ദേഹം പുച്ഛത്തോടെ നോക്കുകയുണ്ട്, എന്താണ് ഈ കുട്ടി തരുന്നത്? പുളിങ്കുരു അല്ലെ. സാധാരണ കളിക്കുമ്പോ ഒക്കെയാണ് കുട്ടികളൊക്കെ ഇത് പുളിങ്കുരൊക്കെ കൊടുത്തിട്ട് പണമാണെന്നോ അല്ലെ വേറെ എന്തോ വസ്തുക്കളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ആ പുച്ഛത്തോടെ ഇങ്ങനെ നോക്കുകയുണ്ടായി. ആ കുട്ടി പറയുകയുണ്ടായി, നിങ്ങൾ ഇത് വാങ്ങിക്കൂ എന്റെ കയ്യിൽ നിന്ന്, നിങ്ങൾ അവിടെ ഭദ്രമായിട്ട് പിടിക്കുകയെന്ന്. അപ്പോ ആ മധ്വാചാര്യർ ആ വ്യക്തിക്ക് ആ പുളിങ്കുരു കൊടുക്കുകയും അത് സ്വർണ്ണ നാണയങ്ങളായിട്ട് മാറും. അപ്പൊ അദ്ദേഹത്തിന്റെ കൈ നിറയെ സ്വർണ്ണ നാണയം. അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്റെ പിതാവ് തരാനുള്ള കടമൊക്കെ തീർന്നില്ലേ, ഇനി നിങ്ങൾക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കും. അപ്പൊ അങ്ങനെ ആ പിതാവിനെ, ആ ചെറിയ 6 വയസ്സാകുമ്പോൾ തന്നെ പിതാവിനെ ആ ഒരു അപമാനത്തിൽ നിന്നും രക്ഷിക്കുകയുണ്ടായി. ഇന്നും ആ പുളിമരം അവിടെ തന്നെയുണ്ട്. പാചക എന്ന് പറയുന്ന ഉടുപ്പിയില് പാചക എന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ പുളിമരം അവിടെയുള്ള പ്രസാദം നൽകുമ്പോൾ ചില വഴിപാടുകളൊക്കെ കഴിച്ചാൽ അതിന്റെ കൂടെ ഒരു പുളിങ്കുരു അവര് പ്രസാദമായിട്ട് നൽകും. അങ്ങനെയുള്ള ലീലകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം
പാഠശാലയിലൊക്കെ പോയി 8ാം വയസ്സിൽ പാഠശാലയിലൊക്കെ എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 8 വയസ്സ് ആ സമയത്ത് പാഠശാലയിൽ പോയാലും അദ്ദേഹം വിവിധ കളികളിലൊക്കെ ഏർപ്പെടും. അവിടുന്ന് ടീച്ചർ പഠിപ്പിക്കുമ്പോഴൊക്കെ പലതരത്തിലുള്ള, നേരത്തെ നമ്മൾ ദിമായി പണ്ഡിറ്റിന്റെ കാര്യത്തിലായാലും പല മഹത് വ്യക്തികളുടെ വേറെ ആചാര്യന്മാരുടെ ഒക്കെ പറയും അല്ലെ അവര്. അപ്പൊ അതുപോലെ ഇവിടെ മധ്വാചാര്യരും ആ ടീച്ചർ പഠിപ്പിക്കുന്നതൊക്കെ ശ്രദ്ധിക്കാതെ കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായി. അപ്പോ ആ ടീച്ചർ ഓരോരോ കാര്യങ്ങൾ ചോദിച്ചു, പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. മധ്വാചാര്യർ എല്ലാറ്റിനും ഉത്തരം പറയുന്നുണ്ട്. ടീച്ചർ എന്തൊക്കെ പഠിപ്പിച്ചോ അതിന് ഉത്തരം പറഞ്ഞു. ഇനി നാളെ ഭാവിയിൽ എന്തൊക്കെ പഠിപ്പിക്കാനുണ്ടോ അതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. ടീച്ചർ പറഞ്ഞു, ഇനി നീ ഇവിടെ വരേണ്ടതില്ല, നീ എന്നെക്കാളും കൂടുതൽ പഠിച്ചിരിക്കുന്നു. അപ്പോ അങ്ങനെ 10 വയസ്സ് ഉള്ളപ്പോഴും മധ്വാചാര്യര് തന്റെ പിതാവിനോട് പറയുകയുണ്ടായി, ഞാൻ അദ്വൈത സിദ്ധാന്തത്തെ എതിർത്ത് തോൽപ്പിക്കും, ശങ്കര സിദ്ധാന്തത്തെ ഞാൻ തോൽപ്പിക്കും, ഈ മായാവാദി സിദ്ധാന്തം ഞാൻ ഇല്ലാതാക്കും, വൈഷ്ണവ സമ്പ്രദായം ലോകം മുഴുവൻ പ്രചരിപ്പിക്കും എന്ന് പറയും. മധ്വാചാര്യന്റെ പിതാവ് ചിരിക്കുകയുണ്ടായി. ഇതാണ് 10 വയസ്സുള്ള കുട്ടി പറയുന്നു. ശങ്കരൻ അല്ലെ, ശങ്കരാചാര്യരായിട്ട് വന്നിട്ടുള്ളത് സാക്ഷാൽ ശങ്കരൻ തന്നെയാണ്, മഹാദേവൻ തന്നെയാണ്. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിക്കുവാനായിട്ട് ഭഗവാൻ അയച്ചിട്ടുള്ളതാണ്. ഭഗവാൻ ശ്രീബുദ്ധനായിട്ട് വന്നിട്ട് മൃഗങ്ങളുടെ പേര് പറഞ്ഞിട്ട്, യജ്ഞങ്ങളുടെ പേര് പറഞ്ഞിട്ട് മൃഗങ്ങളെ കശാപ്പ് ചെയ്ത് തിന്നുന്ന ആ ഒരു പരിപാടി നിർത്തലാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീബുദ്ധനായിട്ട് അവതരിച്ചത്. നിങ്ങൾ ദൈവമില്ല, ഭഗവാനില്ല, നിങ്ങൾ ഇങ്ങനെയുള്ള യജ്ഞങ്ങളൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് അവരെയൊക്കെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു ശ്രീബുദ്ധനായിട്ട്. എന്തുകൊണ്ടാണ്? അവരെ യജ്ഞത്തിന്റെ പേര് പറഞ്ഞിട്ട് മൃഗങ്ങളെ കൊന്നു തിന്നുന്ന ഒരവസ്ഥയിലേക്ക് അധപ്പതിച്ചു പോയിരിക്കുന്നത്. വേറെ യാതൊരു രക്ഷയില്ലതുകൊണ്ട് ഭഗവാൻ അങ്ങനെ വന്നിട്ട് പറയും. പിന്നീട് അതേ ഭഗവാൻ തന്നെ മഹാദേവനെ അയക്കുകയുണ്ടായി, നീ ശങ്കരാചാര്യരായിട്ട് ലോകം മുഴുവൻ സഞ്ചരിച്ച് അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിക്കും. അതുപ്രകാരം മഹാദേവൻ തന്നെയാണ് ശങ്കരാചാര്യരായിട്ട് വന്നത്. ആ ശങ്കരാചാര്യരെ എതിർത്ത് തോൽപ്പിക്കും എന്നാണ് 10 വയസ്സുള്ള കുട്ടി പറയുന്നത്. ഓ, ആ പിതാവ് ചിരിക്കുകയുണ്ടായി. അദ്ദേഹം ഒരു ഉണക്ക കമ്പെടുത്തിട്ട് കാണിച്ചിട്ട് പറഞ്ഞു, ഇത് മരമായി മാറിയാൽ നീ പറയുന്ന കാര്യങ്ങളൊക്കെ, ഉണക്ക കമ്പ് അല്ലെ, ഉണങ്ങിക്കഴിഞ്ഞിട്ടുള്ള ആ വടി കമ്പൊരിക്കലും ഒരു മരമാവില്ല, അത് തളിർക്കില്ല അല്ലെ, അത് ഉണങ്ങി കഴിഞ്ഞിരിക്കുന്നു, അതിനുള്ളിൽ ഒരു പച്ചപ്പ് ഉണ്ടാവില്ല. അപ്പോ മധ്വാചാര്യര് ചിരിച്ചുകൊണ്ട് ആ വടി വാങ്ങിക്കുകയും ആ വടി 3 കഷ്ണങ്ങളാക്കിയിട്ട് അവിടെ മണ്ണില് നടുകയും ചെയ്തു. ഉടനെ അത് വലിയ വൃക്ഷമായിട്ട് മാറുകയുണ്ടായിരുന്നു. മധ്വാചാര്യരുടെ ജന്മസ്ഥലത്തും പാചകയിൽ പോയാലും ഇപ്പോഴും ആ വൃക്ഷം അവിടെ കാണും. നിങ്ങൾക്ക് നെറ്റിലൊക്കെ അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. പാചക ക്ഷേത്രം, അവിടെയുള്ള ആ ഒരു അത്ഭുത വൃക്ഷം. അപ്പോ ആ വൃക്ഷം അത്രയും വലുതായിട്ട് പടർന്നു പന്തലിച്ച് വലുതായി ഒരു ഉണക്ക കമ്പ് നട്ട തന്നെ അത് വലിയ വൃക്ഷമായിട്ട് മാറി. അപ്പോഴും പിതാവിന് മനസ്സിലായി, ഇവൻ വൈഷ്ണവ സിദ്ധാന്തം ലോകം മുഴുവൻ പ്രചരിപ്പിക്കും, മായാവാദി സിദ്ധാന്തം തോൽപ്പിക്കുകയും ചെയ്യും എന്നുള്ളത് ആ മധ്വാചാര്യർ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു ദിവസം ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കപ്പെടും, വൈഷ്ണവ സിദ്ധാന്തം ലോകം മുഴുവൻ പ്രചരിപ്പിക്കപ്പെടും. അതാണ് ആ മധ്വ സമ്പ്രദായത്തിൽ മധ്വാചാര്യ മധ്വ ഗൗഡീയ സമ്പ്രദായം, നമ്മുടെ സമ്പ്രദായം അല്ലെ. ബ്രഹ്മാവിൽ തുടങ്ങി മധ്വാചാര്യരിലൂടെ വരുന്ന ശ്രീ ചൈതന്യ മഹാപ്രഭുവിലൂടെ വരുന്ന ആ സമ്പ്രദായം അല്ലെ. അതിലെ ആചാര്യനായിട്ടുള്ള ശ്രീ എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദരെ ആ കാര്യം ചെയ്യുകയുണ്ടായി അല്ലെ. ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. ധാരാളം കൃഷ്ണഭക്തന്മാരെ ഉണ്ടാവും. ആ പ്രഭുപാദരെ വിശ്വഗുരുവായിട്ട്
ജഗത് ഗുരു ശ്രീല പ്രഭുപാദ് എന്ന് പറയും. എന്നാൽ അവിടെ ആ മധ്വ മഠം അവര് ശ്രീല പ്രഭുപാദരെ വിശ്വഗുരുവായിട്ട് പ്രഖ്യാപിക്കുകയുണ്ട്. ഈ വിശ്വത്തിന്റെ മുഴുവൻ ഗുരുവായിട്ട്. അപ്പൊ ആ പ്രഭുപാദരെ ആ ദൗത്യം നിർവഹിക്കേണ്ട മധ്വാചാര്യർ അന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഒരു ദിവസം 700 വർഷങ്ങൾക്ക് മുന്നേ ഒരു ദിവസം ലോകം മുഴുവൻ ഈ കൃഷ്ണാവബോധം വൈഷ്ണവ സിദ്ധാന്തം പ്രചരിപ്പിക്കപ്പെടും. നമ്മൾ മറ്റുള്ള ലീലകളെ കുറിച്ചിട്ടൊക്കെ നേരത്തെ ചർച്ച ചെയ്ത മധ്വാചാര്യരുടെ ആ മൂർത്തിയാണ് അല്ലെ അവിടെയുള്ള ഉടുപ്പിലി ക്ഷേത്രത്തിൽ ഇപ്പം കാണുന്ന ആ ഭഗവാൻ. അത് ദ്വാരകയിൽ നിന്നും മധ്വാചാര്യരുടെ അടുത്തേക്ക് എത്തിയിട്ടുള്ളതാണ് അല്ലെ. ആ ഗോപീചന്ദനത്തിൽ പോയിട്ട് അത് അല്ലെ അതൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഞാനത് കൂടുതലായിട്ട് കിടക്കാത്ത അല്ലെ. ഒരു ഷിപ്പിൽ അവിടെ എത്തുകയും അല്ലെ ഗുജറാത്തിൽ നിന്നും വേറെ സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ഒരു കപ്പൽ അവിടെ ആ ഒരു കാറ്റിൽ പെട്ടിട്ട് അവിടെ ദിശ കിട്ടാതെ അവിടെ താഴുകയും പിന്നീട് മധ്വാചാര്യർ അത് കാണുകയും മധ്വാചാര്യർ അവരെ സഹായിക്കുകയും തന്റെ ഉത്തരീയം എടുത്ത് വീശിയിട്ട് ആ കാറ്റിനെ നിയന്ത്രിക്കുകയുണ്ടായി. വായു ഭഗവാൻ തന്നെ ആ കാറ്റിനെ നിയന്ത്രിക്കും. പിന്നീട് അവരതിനെ നന്ദി സൂചകമായിട്ട് നിങ്ങൾ എന്തെങ്കിലും സ്വീകരിക്കണമെന്ന് പറയുകയും എനിക്ക് ഒന്നും വേണ്ടാതെ അവർ നിർബന്ധിച്ചപ്പോഴേ ആ ഗോപീചന്ദനം നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ തന്നേക്കും എന്ന് പറയും. അങ്ങനെ ആ ഗോപീചന്ദനം സ്വീകരിക്കും. ആ ഗോപീചന്ദനത്തിൽ ആണ് ആ ഭഗവാനെ ലഭിച്ചിട്ടുള്ള ഗോപീചന്ദനത്തിൽ നിന്നാണ് ഭഗവാന്റെ ആ മൂർത്തിയെ ലഭിച്ചത്. അപ്പൊ ഇപ്പോഴും നമ്മൾ ഉടുപ്പിൽ പോയാൽ കാണുന്നത് അതേ മൂർത്തി മധ്വാചാര്യർ ആരാധിച്ചിട്ടുള്ള ആ മൂർത്തിയാണ്, ആ ഭഗവാനെയാണ്. അങ്ങനെ ധാരാളം ലീലകളുണ്ട്. മധ്വാചാര്യർ വ്യാസദേവന്റെ ശിഷ്യനാണ്. വ്യാസദേവനെ നേരിൽ കണ്ടിട്ടുണ്ട്. നേരത്തെ പറഞ്ഞു ബദ്രികാശ്രമത്തിൽ അല്ലെ. അവിടെ പോയിട്ട് വ്യാസദേവനെ നേരിൽ കാണുകയും അദ്ദേഹത്തിന് വിദ്യാഭ്യസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ധാരാളം ലീലകൾ നിർവഹിച്ചിട്ടുണ്ട്. ധാരാളം അതീന്ദ്രിയ ലീലകൾ. ഒരിക്കലേ മധ്വാചാര്യരും ശിഷ്യന്മാരൊക്കെ സഞ്ചരിക്കും. അങ്ങനെ കുരുക്ഷേത്ര ആ സ്ഥലങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് പറയപ്പെടുന്നു അവിടെ ഒരു സ്ഥലത്ത് അവിടെ എത്തിയപ്പോൾ മധ്വാചാര്യർ കാണിച്ചു കൊടുക്കിയിട്ട് ഇവിടെയൊക്കെ ഈ പുഴയൊക്കെ ആ സമയത്തിൽ ഇതൊക്കെ രക്തം കൊണ്ടൊഴുകിയിരുന്നു എന്നൊക്കെ പറയുകയുണ്ട്. അപ്പൊ അതിൽ കുറച്ചു പേർക്ക് എന്തോ വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം അവരോട് അവിടെ കുഴിക്കാനായിട്ട് പറയുകയും അവിടെ കുഴിച്ചപ്പോൾ ഒരു വലിയ ഗദ, അത്രയും വലിയ എടുത്തുയർത്താൻ പോലും സാധിക്കാതെ അത്രയും വലിയ ഗദ അവർക്ക് അവിടുന്ന് ലഭിച്ചത് ഭീമൻ ഉപയോഗിച്ചിട്ടുള്ളതാണ് അവർ കാണിച്ചു. വേറെ ധാരാളം ലീലകൾ അതുപോലെ നടക്കുന്നു. പിന്നീട് ഒരു വേറെ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ ആ സ്ഥലത്ത്, അദ്ദേഹം ആ പ്രദേശത്തുള്ള ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിന്റെ ആ സ്ഥലത്ത് എത്തിപ്പെടുകയും മധ്വാചാര്യരും ശിഷ്യന്മാരൊക്കെ അവിടെ ഇരിക്കുകയും അവിടുന്ന് നാമം ജപിക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. അപ്പൊ അവിടെ അതിന്റെ ആ സ്ഥലത്തിന്റെ ഉടമയായിട്ടുള്ള വ്യക്തി പറഞ്ഞു, മോശപ്പെട്ടുള്ള സ്ഥലമാണ്, ഇവിടെ ഇതിന് കാര്യങ്ങൾക്കൊന്നും പറ്റുന്നതല്ല എന്നൊക്കെ പറയും. അദ്ദേഹം എന്താണ് കാര്യം എന്ന് വെച്ചാൽ എന്റെ മകൻ ഇവിടെ മരണപ്പെട്ടു, അവന്റെ ആ ഒരു സ്ഥലമാണ്, ഇവിടെ അടക്കം പെട്ടുള്ള സ്ഥലമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം വളരെ ദുഃഖിക്കുന്നത് കണ്ടിട്ട് ആ മകനെ തിരിച്ചു നൽകുകയുണ്ടായെന്ന്. എന്തോ അപകടത്തിൽപ്പെട്ടിട്ട് എന്തോ അപകടം സംഭവിച്ചിട്ട് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു, ആ കുട്ടിയെ നഷ്ടപ്പെട്ടു. എന്നാൽ അത് തിരിച്ചു കൊടുക്കുകയും അതിൽ സന്തോഷിച്ചിട്ട് ആ രാജാവ് ധാരാളം പാരിതോഷികങ്ങളൊക്കെ നൽകി. ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടും
ധാരാളം കാളവണ്ടികളൊക്കെ നിറയെ ധാരാളം സ്വർണ്ണവും രത്നങ്ങളും മറ്റുള്ള അമൂല്യ വസ്തുക്കളൊക്കെ നൽകി. അപ്പൊ അതൊക്കെ ഉടുപ്പിയിൽ ഇപ്പോഴും അവിടെ സൂക്ഷിച്ചിരിക്കുന്നുണ്ട്. അതിനെ കാവലായിട്ട് അനന്തൻ അവിടെ ഇരിക്കുന്നു. അനന്തശേഷൻ കാവലായിട്ട് അവിടെ വീട്ടിലുള്ളവർ കണ്ടിട്ടുണ്ടാവും അനന്തശേഷന്റെ ഒരു ശ്രീകോവിൽ. അതിന്റെ അടിയിലായിട്ട് ഇതൊക്കെ സൂക്ഷിച്ചിരിക്കുന്നു. ഏതെങ്കിലും കാലത്ത് പണത്തിനും മറ്റു വിഷമം അനുഭവപ്പെട്ടു കഴിഞ്ഞാല് അപ്പോൾ ഉപയോഗിക്കാനായിട്ട് ഇതൊക്കെ അവിടെ സൂക്ഷിച്ചു വെച്ചു. അപ്പൊ അങ്ങനെ അനേകം ലീലകൾ ചെയ്തിട്ടുണ്ട് മധ്വാചാര്യൻ. ആ ആചാര്യന്റെ നമ്മുടെ സമ്പ്രദായത്തിലെ പ്രധാനപ്പെട്ട ആചാര്യനാണ് മധ്വാചാര്യൻ. നേരത്തെ നമ്മൾ അദ്വൈതാചാര്യരെ കുറിച്ച് പറഞ്ഞു അല്ലെ. അദ്വൈതാചാര്യർ, മധ്വാചാര്യർ ഇവരൊക്കെ ഉടുപ്പി സന്ദർശിച്ചിരുന്നു. അവിടെ അവരൊക്കെ സാക്ഷാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ എന്താ പറയാ സന്ദർശിച്ച സ്ഥലമാണ് ഉടുപ്പി ക്ഷേത്രം. ചൈതന്യ ചരിതാമൃതത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ശ്രീ ചൈതന്യ മഹാപ്രഭു ഉടുപ്പി ക്ഷേത്രത്തിൽ സഞ്ചരിക്കുകയും ആ ഉടുപ്പി കൃഷ്ണനെ കണ്ടിട്ട് ആനന്ദ നൃത്തമാടിയതിനെ കുറിച്ചൊക്കെ ചൈതന്യ ചരിതാമൃതം പറഞ്ഞു. ഓ സാക്ഷാൽ ഭഗവാൻ തന്നെ വന്നിട്ട് ദർശനം നടത്തിയുള്ള സ്ഥലമാണ് ഉടുപ്പി ക്ഷേത്രം അല്ലെ. കേരളത്തിലെ പലരും മൂകാംബികയൊക്കെ പോകുക, എന്നാല് വേഗം വന്ന വഴിയെ തന്നെ ചിലപ്പോൾ ചില ആൾക്കാർ പോയി കഴിയും അല്ലെ. ആ മൂകാംബിയിലൊക്കെ പോയി എഴുന്ന വഴിയിൽ തന്നെയാണ് ഉടുപ്പി ക്ഷേത്രം. അത്രയും നേരത്തെ പറഞ്ഞു അല്ലെ, ഭഗവാൻ നമസ്കരിച്ചപ്പോൾ ആ കാളി ദേവിയുടെ മൂർത്തി പോലും പൊട്ടിപ്പോയെന്ന് പറഞ്ഞു അല്ലെ. നേരത്തെ അദ്വൈതാചാര്യത്തെ രീതിയിൽ അദ്വൈതാചാര്യ നമസ്കരിച്ചു. അപ്പൊ അതേപോലെ എല്ലാ ദേവീ ദേവന്മാരുടെയും നാഥനായിട്ടുള്ള ഭഗവാനാണ് ഉടുപ്പിയിലുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും അപ്പോഴൊക്കെ എന്താ പറയാ അങ്ങനെയൊക്കെ പോകാനുള്ള ഭാഗ്യം കിട്ടിയ ഉടുപ്പിയിൽ പോയിട്ട് ആ ഭഗവാനെ കാണാൻ തീർച്ചയായിട്ടും. പ്രതിമാനഹിത്വ സാക്ഷാൽ വിജേന്ദ്രൻ തന്നെ അത് തെളിയിക്കപ്പെട്ടിട്ടുള്ള മൂർത്തിയാണ് അവിടെ എല്ലാവരും ചേർന്നിട്ട് തന്ത്രിമാരൊക്കെ ചേർന്നിട്ട് സാധാരണ പ്രതിഷ്ഠ നടത്തും അല്ലെ. ആ വിഗ്രഹം പിന്നെ ഇളക്കിയെടുക്കാനോ മാറ്റാനോ ഒന്നും തന്നെ സാധിക്കില്ല അല്ലെ. അങ്ങനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ വിഗ്രഹം നേരെ തിരിഞ്ഞു നിന്നിട്ടുള്ള രൂപത്തിലാണ് ഉടുപ്പിയിൽ. എല്ലാ ക്ഷേത്രങ്ങളിലും പോയാലും നമ്മള് മുൻവാതിലൂടെ പോയാലും ഉടനെ ഭഗവാന്റെ ദർശനം കിട്ടും അല്ലെ. എന്നാൽ ഇവിടെ അങ്ങനെയല്ല അല്ലെ. മുൻവാതിലൂടെ പോയാല് നമുക്ക് ഭഗവാന്റെ പുറകു വശമാണ് ഉണ്ടാവുക, അത് കാണാൻ സാധിക്കില്ല. എന്നാൽ അവിടെ പുറകു വശത്തുള്ള ഒരു ജനാലിലൂടെ കൂടിയാണ് കനകനക്കിണ്ടി എന്ന് പറയും, കനകദാസിന് ദർശനം നൽകിയിട്ടുള്ളത്. ആ ജനാലയിലൂടെ കൂടിയാണ് 9 ദ്വാരങ്ങളുള്ള ഒരു ചെറിയ കള്ളിയുണ്ട് ജനാല, അതിലെ കൂടിയാണ് ദർശനം. ഭഗവാന്റെ ഭക്തനായിട്ടുള്ള കനകദാസിനെ അവിടെ ക്ഷേത്രത്തിൽ കയറ്റാതെ കനകദാസ് ധാരാളം കീർത്തനങ്ങൾ പാടും ഭഗവാനെ സ്തുതിച്ചുകൊണ്ട്. ഇപ്പോ അദ്ദേഹത്തിനെ ആ ക്ഷേത്രത്തിൽ കയറ്റിയിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം ആഗ്രഹം കൊണ്ട് ക്ഷേത്രത്തിൽ എത്തുകയും അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളെ കണ്ടെത്തുകയും അവര് ഇതൊക്കെ മധ്വാചാര്യരുടെ കാലത്തിന് ശേഷമാണ്, ആ ലീലകൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇതൊക്കെ സംഭവിച്ചത്. മധ്വാചാര്യരുടെ കാലത്ത് ശരിയായ രീതിയിൽ തന്നെ പ്രതിഷ്ഠിച്ചിട്ട് ആരാധിച്ചിരുന്നു. പിന്നീട് ആ മൂർത്തി കാണാനായിട്ടുള്ള തിരിഞ്ഞു വരികയുണ്ടായി. അതാണ് ആ ലീലയ പറയുന്നത്. അത് ആ കനകദാസ് എപ്പോഴും കീർത്തനം പാടിയിട്ട് എപ്പോഴും ഭഗവാനെ കാണാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഒരു ഉത്സവത്തിന് ധാരാളം ആൾക്കാരൊക്കെ ഉള്ളപ്പോൾ കനകദാസും പതുക്കെ കയറി ദർശനം എടുക്കാനായിട്ട് വരികയുണ്ടായി. അപ്പോൾ അവര് അധികാരികൾ കണ്ടെത്തുകയും അദ്ദേഹത്തെ പിടിച്ചു കെട്ടിയിട്ട് പുറകുവശത്ത് കൊണ്ടുപോയിട്ട് തൂണിനെ പിടിച്ചു കെട്ടിയിട്ട് അടിക്കുകയും ചെയ്തു. അപ്പൊ അദ്ദേഹം ഭഗവാനെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു എന്നത് ഭഗവാൻ ഉടനെ ആ മൂർത്തി അവിടുന്ന് തിരിയുകയും പുറകിലോട്ട് തിരികുകയും പുറകിലത്തെ ആ ഭിത്തി അടിച്ചു പൊട്ടിച്ചുകൊണ്ട് കനകദാസിന് ദർശനം നൽകുകയും ചെയ്തു. തൈര് കടയുന്ന ആ ഒരു കടകോലി അതെടുത്തിട്ട് ഭിത്തി അടിച്ച് പൊട്ടിച്ചു ദർശനം നൽകിയത്. അവിടെ പോയാൽ കാണാം, അവിടെയൊക്കെ ഷോപ്പുകളിലൊക്കെ തൂക്കിയിട്ടുണ്ടാവും അല്ലെ. അവിടുത്തെ പ്രസാദമാണ് അതെന്താ പറയുക, ആ തൈര് കടയുന്ന കോഴി. അതുകൊണ്ട് ഭഗവാൻ ആ ചുവരടിച്ച് പൊട്ടിച്ചിട്ട് ദർശനം നൽകിയത്. പിന്നീട് അത് അവിടെ ഒരു ജനല് ആക്കിയിട്ട് അങ്ങനെ ആ ജനാലിലൂടെയാണ് ഇപ്പോഴും ദർശനം. എത്ര എന്താ പറയുക വലിയ വ്യക്തിയായാലും ആരായാലും ആ ജനലിലെ കൂടി മാത്രമേ ഭഗവാനെ കാണാനായിട്ട് സാധിക്കൂ. കനകദാസിന് ഭഗവാൻ ദർശനം നൽകി. ആ കനകദാസിന് പിന്നീട് അവരൊക്കെ അംഗീകരിക്കും. കനകദാസിന് വേണ്ടിയിട്ട് അവിടെ ഒരു മണ്ഡപം തന്നെ നമുക്ക് ഇപ്പോഴും പോയാൽ കാണാൻ സാധിക്കും. റോഡില് അമ്പലത്തിന്റെ മുന്നിൽ എത്തുന്നതിന് മുന്നേ തന്നെയായിട്ട് അവിടെ ആ മെയിൻ ദ്വാരത്തിന്റെ അടുത്തായിട്ട് കനകദാസിൻ്റെതായിട്ടുള്ള മണ്ഡപം, അവിടെ ഒരു ഓഡിറ്റോറിയം
കനകദാസിന്റെ പേരിൽ അവിടെ ഒരു ഓഡിറ്റോറിയം, ഒരു സങ്കീർത്തനങ്ങളൊക്കെ നടത്താൻ. കനകദാസ് ഭഗവാന്റെ പരിശുദ്ധ. അപ്പൊ ആ ഉടുപ്പി കൃഷ്ണന്റെ പ്രിയപ്പെട്ട ഭക്തനാണ് മധ്വാചാര്യ, ശ്രീ മധ്വാചാര്യ. അദ്ദേഹത്തിന്റെ തിരോഭാവത്തിൽ ഇത് ഭഗവാന്റെ നിത്യലീലയിലേക്ക് തിരിച്ചു പോയിട്ടുള്ളതാണ്. ഓക്കെ, മധ്വാചാര്യർ വായുദേവൻ തന്നെയാണ് ശാസ്ത്രങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, ഹരേ കൃഷ്ണ. ശ്രീ മധ്വാചാര്യക്ക് ജയ, ശ്രീ കൃഷ്ണ ഭഗവാൻ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ് ജഗരാജ് ഹരേ കൃഷ്ണ. വംശകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവച പരിധാനം ഭാവനതു വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദേ ജയ ശ്രീ പ്രഭുപാദ് ജഗരാജ് പിന്നെ അടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെത്താം, അല്ലെങ്കിൽ നമുക്ക് ക്ലാസ് തിരിച്ചെടുക്കാം. ഏകാദശി 30-ാം തീയതി, 29-ാം തീയതിയാണ്. 29-ാം തീയതിയാണ് ഏകാദശി, വ്യാഴാഴ്ച. മറ്റന്നാള് കേട്ടോ. നാളെ രാമാനുജാചാര്യരുടെ ഡിസംബർ 4 സമ്പ്രദായങ്ങൾ. ബ്രഹ്മസമ്പ്രദായം, കുമാര സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, ശ്രീ സമ്പ്രദായം. അല്ലെ, ശ്രീ സമ്പ്രദായത്തിലെ ആചാര്യനാണ് രാമാനുജാചാര്യൻ. ആ ബ്രഹ്മമത്വഗടീ സമ്പ്രദായത്തിലെ മത്വാചാര്യൻ, അല്ലെ, അതിലുള്ളതാണ് മത്വാചാര്യൻ. ഇപ്പോ രാമാനുജാചാര്യ ശ്രീ സമ്പ്രദായത്തിലെ ആചാര്യൻ, അദ്ദേഹത്തിന്റെ ഭഗവാന്റെ നിത്യത്തിലേക്ക് തിരിച്ചു പോയിട്ടുള്ള വിധിയാണ് നാളെ. ഒന്നുമില്ല, ഫാസ്റ്റിംഗ് ഒന്നുമില്ല, ഇന്നും ഫാസ്റ്റിംഗ് ഒന്നുമില്ല. ഓക്കെ, പിന്നീട് 29-ാം തീയതി വ്യാഴാഴ്ച ഭൈമി ഏകാദശിയാണ്. പിറ്റേ ദിവസം അന്ന് ഉച്ചവരെ നിർജ്ജല എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലതാണ്. അത് വരാഹദ്വാദശിക്ക് കൂടിയിട്ട് ആ ഫാസ്റ്റിംഗ് എടുക്കുന്നതെന്ന് പറഞ്ഞു. ഉച്ചവരെ വരാഹദ്വാദശിക്ക് ഫാസ്റ്റിംഗ് ഇല്ല. 30-ാം തീയതിയാണ് വരാഹദ്വാദശി വരുന്നത്. അതിന്റെ കൂടി ഏകാദശി ദിവസം എടുക്കുന്ന ഏകാദശി ദിവസം ഉച്ചവരെ നിർജ്ജല ഫാസ്റ്റിംഗ് എടുത്തിട്ട് അത് വരാഹദ്വാദശിയുടെ വ്രതമായിട്ട് കണക്കാക്കും. ഓക്കെ, പിന്നെ 31-ാം തീയതി നിത്യാനന്ദ ത്രയോദശി, നിത്യാനന്ദ പ്രഭുവിന്റെ ആവിർഭാവ. അന്ന് ഉച്ചവരെ ഫാസ്റ്റിംഗ്. ഈ 2-3 ദിവസങ്ങൾ വളരെ വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. ഇന്നലെ ഞായറാഴ്ച അദ്വൈത ആചാര്യരുടെ ആവിർഭാവ തിഥിയായിരുന്നു. ഇന്നലെ ഭീഷ്മ പിതാമഹന്റെ തിരോഭാവ തിഥിയായിരുന്നു. ഇന്ന് മധ്വാചാര്യരുടെ തിരോഭാവ തിഥിയാണ്. രാമാനുജാചാര്യരുടെ ഇതിനടുത്ത ദിവസം ഏകാദശി, അതിനടുത്ത ദിവസം വരാഹദ്വാദശി, വരാഹമൂർത്തിയുടെ അവതാര ദിനം. പിന്നീട് നിത്യാനന്ദ ത്രയോദശി, നിത്യാനന്ദ പ്രഭുവിന്റെ അവതാര ദിനം. ഓക്കെ, അങ്ങനെ ധാരാളം വിശേഷങ്ങളുള്ളതാണ് മാസം അവസാനത്തെ ദിവസങ്ങളിൽ. ഓക്കെ, അപ്പൊ എല്ലാവരെയും ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. 29-ാം തീയതിയാണ്, വ്യാഴാഴ്ചയാണ് ഏകാദശി. എല്ലാവരും എടുക്കും. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ചുരുക്കാം. എല്ലാവർക്കും പതിദാനാം ഭാവനഭ്യോ വൈഷ്ണവേഭ്യോ ആനന്ദകുടി വൈഷ്ണവ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. വൈഷ്ണവേഭ്യോ ആനന്ദകുടി വൈഷ്ണവ ഹരേ കൃഷ്ണ പ്രഭുജി.